യേശുവിന്റെ ക്രൂശീകരണ ശേഷം ശിഷ്യന്മാരെല്ലാവരും ഭയപ്പെട്ട് വീടിനുള്ളിൽ വാതിലടച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് പുറത്തിറങ്ങാൻ ഭയമാണ്. അങ്ങനെ ധൈര്യം നശിച്ചിരിക്കുന്നവർക്ക് ഹൃദയത്തിൽ വല്ല സമാധാനം കാണുമോ? വല്ല സന്തോഷം കാണുമോ? ഒരിക്കലും ഇല്ല. എന്നാൽ അവരുടെ ഇടയിലേക്ക് കർത്താവ് വന്നിട്ട് പറയുക, നിങ്ങൾക്ക് സമാധാനമെന്ന്. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ പേടിക്കണ്ട, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഇന്ന് രാവിലെ ഏതെങ്കിലും പ്രയാസങ്ങൾ നിമിത്തം നിങ്ങൾ വല്ലാതെ ഭയപ്പെട്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ വല്ലാതെ വേദനപ്പെട്ടിരിക്കുകയാണെങ്കിൽ, കർത്താവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുക, നിങ്ങൾ എന്തിനാ വേദനിക്കുന്നേ? നിങ്ങൾ എന്തിനാ ഭാരപ്പെടുന്നേ? നിങ്ങൾ എന്തിനാ പ്രയാസപ്പെടുന്നത്? ഞാനില്ലേ നിങ്ങളുടെ കൂടെ? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏതൊരവസ്ഥയിലും ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നവനാണ് എൻ്റെ ദൈവം. അവൻ ഉയരത്തിൽ നിന്ന് കരം നീട്ടി പെരുവെള്ളത്തിൽ നിന്ന് എന്നെ വിടുവിച്ചിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ ഏതൊരു അനുഭവങ്ങളിലേക്ക് ഇറങ്ങി വരാൻ നമ്മുടെ കർത്താവിന് കഴിയും. പത്രോസ് കാരാഗ്രഹത്തിൻ്റെ അകത്ത് കിടക്കുക. ആരുടെ കാരാഗ്രഹമാ? ഹെരോദാവിൻ്റെ കാരാഗ്രഹം. ആർക്കെങ്കിലും അവിടെ ഒരു റെക്കമെൻഡേഷൻ ആയിട്ട് ചെല്ലാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ആരെങ്കിലും ചെന്ന് പത്രോസിനെ വിടുവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവിടെ ദൂതനെ അയച്ച് പത്രോസിനെ പുറത്തു കൊണ്ടുവരാൻ എൻ്റെ കർത്താവിന് കഴിയുമെങ്കിൽ, ഇന്ന് രാവിലെ വിശ്വസിക്കുക പ്രിയരെ, ഏതൊരു പ്രതികൂല സാഹചര്യങ്ങളുടെ മധ്യത്തിലും നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ആ കർത്താവിൽ നമുക്ക് പരിപൂർണമായി വിശ്വസിക്കാം. ഇന്ന് രാവിലെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മാറും നീടുമോ? എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മാറും നീടുമോ? എൻ്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിയിടും ധരയിൽ. എൻ്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിയിടും ധരയിൽ. കരുതുന്നവൻ യേശുവല്ലയോ? ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പൻ്റെ പാദപീഠത്തിലേക്ക് ഞങ്ങൾക്ക് കടന്നു വരുവാൻ, അങ്ങയുടെ സ്നേഹം അനുഭവിച്ചറിയുവാൻ ലഭിക്കുന്ന ഭാഗ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കരുതുന്നവനായ ഒരു കർത്താവിൻ്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ അനുഭവിച്ചറിയുവാൻ ലഭിക്കുന്ന ഭാഗ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അങ്ങയുടെ വചനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിന് ബലമായി തീരുവാൻ, ധൈര്യമായി തീരുവാൻ, ഉറപ്പായി തീരുവാൻ ഇടയാക്കുമാറാകണമേ. ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ.